കൂട്ടുകാർക്കെല്ലാം പുതിയൊരു രീതിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നോർത്ത് ഇന്ത്യയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ദാൽ ഫ്രൈ. പലരും പല വിധത്തിലിത് തയ്യാറാക്കാറുണ്ട്. എന്നാൽ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ടുള്ളവർ, ഈ സ്ട്രീറ്റ് ഫുഡ് കഴിച്ചിട്ടുള്ളവർക്കറിയാം, അവിടെ കിട്ടുന്ന ഒരു ദാൽ ഫ്രൈക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത്തരത്തിലൊരു ദാൽ ഫ്രൈയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. ചോറിനോടൊപ്പവും ചപ്പാത്തിയോടൊപ്പവും ഒക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ബിന്ദു അജയകുമാർ. ഞാനിന്ന് രണ്ട് തരത്തിലുള്ള പരിപ്പുകളാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് നമ്മുടെ തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് മൂങ് ദാല്, ചെറുപയർ പരിപ്പ്, ഇത് രണ്ടും ഉപയോഗിച്ചിട്ടാണ് ഞാനിന്നത് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഈ രണ്ട് പരിപ്പും നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. ഞാനൊരു അഞ്ചോ ആറോ തവണ ഇത് കഴുകിയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇത് രണ്ടും ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും ഒന്ന് ചെറുതായിട്ട് മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് കൂടാതെ ഞാൻ ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം തന്നെ കാശ്മീരി ചില്ലിപ്പൊടിയും, പിന്നെ പാകത്തിനുള്ള ഉപ്പും. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ചമുളകാണ് ചേർക്കുന്നത്, ഒന്നോ രണ്ടോ ചേർക്കാം കേട്ടോ. ഇനി ഇത് വേകാൻ പാകത്തുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു പരിപ്പ്, നമ്മളിട്ട പരിപ്പിനേക്കാൾ കുറച്ചുകൂടി മുകളിൽ നിൽക്കത്തക്ക വിധത്തിൽ വേണം വെള്ളം ഒഴിക്കാനായിട്ട്. അതിനുശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ട് ഞാനൊരു മൂന്ന് വിസിൽ വരുന്നതുവരെ വേവിക്കും. അതിനുശേഷം തീ ഓഫ് ചെയ്തിട്ട് കംപ്ലീറ്റ് ആവി പോകുന്നതുവരെ ഞാൻ വെയിറ്റ് ചെയ്യും. അതിനുശേഷമാണിത് ഓപ്പൺ ചെയ്യുന്നത്. ഞാനൊരു ഫ്രൈ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് ബട്ടറും ഉപയോഗിക്കാവുന്നതാണ്. നെയ്യൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ഒരു ദാൽ ഫ്രൈ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇനി നെയ്യൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് എണ്ണ ഉപയോഗിക്കാം. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു മീഡിയം സൈസിലുള്ള സവാള നന്നായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടാതെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ആ സവാളയുടെയൊക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നതുവരെ നമ്മളിത് ഇളക്കി കൊടുക്കണം. സവാളയുടെ ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോഴേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ, നല്ല നിറച്ചെടുത്തിട്ടുണ്ടേ, ഒരു ടീസ്പൂൺ മുളക് പൊടിയും, കാശ്മീരി ചില്ലി പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതൊന്ന് ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ദാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ പാകത്തിനുള്ള വെള്ളമാണ് ഞാൻ വെച്ചത്. ഇനി നിങ്ങൾ വെള്ളം വയ്ക്കുമ്പോൾ കുറച്ച് കൂടി പോയാലും കുഴപ്പമില്ല, നമുക്ക് ആ വെള്ളവും കൂടി ചേർത്തിട്ട് തന്നെ ഈ ഒരു മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്ന് നന്നായിട്ട് നമുക്കിത് ഇളക്കി യോജിപ്പിക്കണം. ഞാൻ ഈ കുക്കറിലേക്ക് ഒരു കപ്പ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ഞാൻ ഈ ദാലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് കട്ടി കൂടിപ്പോയി എന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും കുറച്ചുകൂടി നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പും കൂടി വെള്ളം ചേർക്കുന്നുണ്ട്, ചൂടുവെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതും കൂടി ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ പാകത്തിനുള്ള തിക്നെസ് ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ ദാലൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരു അല്പം ലൂസായിട്ട് കുക്ക് ചെയ്യണം. ഇതൊന്ന് ഇരുന്ന് തണുക്കുന്ന സമയത്ത് ഇതൊന്നുകൂടി തിക്കായി വരും. അതുകൊണ്ട് നമ്മൾ ഒരല്പം ലൂസായിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. എന്നാലും ഒരുപാട് അങ്ങ് ലൂസാവരുത് കേട്ടോ. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയില കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫാക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നെയ്യൊക്കെ ചേർത്തതല്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കട്ടെ. അപ്പോൾ ഇതാ കഴിഞ്ഞിട്ടില്ല കേട്ടോ, നമുക്കിതൊന്നുകൂടി ഒന്ന് താളിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് നെയ്യും ചേർക്കാവുന്നതാണ്, അല്ലെങ്കിൽ ബട്ടർ ചേർക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും കൂടി ചേർക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കണ്ട.
നോർത്ത് ഇന്ത്യക്കാർ കൂടുതലും കറിവേപ്പിലയല്ല യൂസ് ചെയ്യുന്നത്, അവർ മല്ലിയിലേക്കാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എന്ത് ചെയ്യാം, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ദാൽ ഫ്രൈയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായ ഒരു കറിയാണിത്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരിക്കും ബൈ ബൈ.